അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് സൂപ്പർ ബൈക്കേഴ്സ് ഇൻ കേരള ആൻഡ് ISBK എന്ന് പറഞ്ഞൊരു ട്രാക്ക് ട്രെയിനിങ് അക്കാഡമിയും ചേർന്ന് നടത്തുന്ന ഒരു ഇവൻറ്റ് പങ്കെടുക്കാനായിട്ട് പോകുന്ന ഒരു വീക്കെൻഡാണ് ഞാനും നമ്മുടെ സൂപ്പർ ബൈക്കേഴ്സ് ഇൻ കേരളയിലെ കുറേ മെമ്പേഴ്സും അല്ലാത്ത കുറേ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇവൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓൺലി മലയാളികളാണ് പങ്കെടുത്തിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള അങ്ങോളം ഇങ്ങോളം ഉള്ള സൂപ്പർ ബൈക്ക് ഓണേഴ്സ് ആയിട്ടുള്ള 45ഓളം സൂപ്പർ ബൈക്കേഴ്സാണ് അന്ന് ആ ഇവൻറ്റിന് വേണ്ടി പങ്കെടുത്തിരിക്കുന്നത്. അത് ട്രെയിനിങ്ങിനായിട്ടും പിന്നെ അല്ലാത്ത ട്രെയിനിങ് ഓൾറെഡി അറ്റൻഡ് ചെയ്ത ആൾക്കാർക്ക് ഓടിച്ച് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി, അതിനാണ് ഒരു ഓപ്പൺ സെഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ബേസിക്കലി അതാണ് ഈ വീക്കെൻഡ്. നമ്മുടെ ഡൂക്കാമാൻ്റെ വീഡിയോയിലെ സെക്കൻഡ് പാർട്ടിൽ ഞാൻ എൻ്റെ ഒരു പുതിയ അഡിക്ഷൻ ട്രാക്കാണെന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണിത്. ആദ്യത്തെ പ്രാവശ്യം ട്രാക്ക് ഓടിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആക്ച്വലി ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സൂപ്പർ ബൈക്കോ, അപ്പോൾ സൂപ്പർ ബൈക്ക് തന്നെയല്ല, ഒരു ബൈക്ക് ഓണർ ഇത് അറിഞ്ഞിരിക്കുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. ട്രാക്കിൽ ഓടിക്കാമെന്നല്ല, പക്ഷേ അവിടെ നിന്ന് നമ്മൾ പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ. സോ ഈ വീഡിയോ ബേസിക്കലി ഞങ്ങളുടെ അന്നത്തെ ആ ഒരു വീക്കെൻഡിലെ ഇവൻറ്റ്സും ട്രാക്കിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ എൻജോയ് ദ വീഡിയോ. താങ്ക് യു. ഇത് കോയമ്പത്തൂരാണ് ഈ കരി മോട്ടോർ സ്പീഡ്വേ എന്നുള്ളത് ഉള്ള സ്ഥലം. അപ്പോൾ അവിടത്തേക്കാണ് ഞങ്ങൾ ഈ പോകുന്നത്. എറണാകുളത്ത് നിന്ന് ഏതാണ്ട് ഒരു 3.5-4 മണിക്കൂറത്തെ ഡ്രൈവാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ആക്ച്വലി ഈ എറണാകുളത്തും ഈ ചുറ്റുപറ്റത്തുള്ള ആൾക്കാർക്ക് വളരെ ആക്സസിബിൾ ആയിട്ടുള്ളൊരു ട്രാക്കാണത്. അപ്പോൾ ശരിക്കും ഫ്രൈഡേ ആണ് ഇതിപ്പോൾ ഈ ബൈക്കിൽ ഞാൻ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചീറിപ്പായുന്നതിൻ്റെ ഒരു റീസൺ ഞാൻ അമലിന് പോസ്റ്റ് കൊടുത്തിരിക്കുക. ആണ് ഈ താരമാണ് അഖിലേഷ്. 300cc ബൈക്ക് കൊണ്ട് ലിറ്റർ ക്ലാസ്സിന് വെടികൊടുക്കുന്ന ആള്. അപ്പോൾ ഒറിജിനലി ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡേ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പതുക്കെ ഇറങ്ങി ഏതെങ്കിലും നല്ല ബിരിയാണി കടയിൽ ചെമ്പ് പൊട്ടുന്ന ടൈം അടുപ്പിച്ച് അവിടെ ചെല്ലുക, ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പതുക്കെ കോയമ്പത്തൂർ ചെല്ലുക എന്നുള്ളതായിരുന്നു എൻ്റെ അമലിൻ്റെയൊക്കെ പ്ലാൻ. പക്ഷേ നമ്മുടെ അമൽ സാറ് ഒരു താരമാണ്. പുള്ളി തലേ ദിവസം രാത്രി തന്നെ വന്ന് ഫുൾ ടാങ്കൊക്കെ അടിച്ച് അവിടെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. സൂട്ടിട്ട് ഓടിക്കാൻ നട്ടുച്ചയായതുകൊണ്ട് പുഴുങ്ങുന്നും പറഞ്ഞിട്ട് പുള്ളി രാവിലെ മനുഷ്യനെ കുത്തിപ്പൊക്കി. അതുകൊണ്ട് യാത്ര രാവിലെ 6 മണിക്കാക്കി. 6 മണിക്ക് എത്താമെന്ന് പറഞ്ഞ് ഞാൻ എത്തിയപ്പോൾ ഏതാണ്ട് 7 മണിയായി. അതാണ് നേരത്തെ ചീറിപ്പാഞ്ഞത്. പിന്നത്തെ പുതിയ പദ്ധതി എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് വെയിലുദിക്കുന്നതിന് മുന്നേ ആയിട്ട്, നല്ല ചൂടടിക്കുന്നതിന് മുന്നേ ആയിട്ട് കോയമ്പത്തൂർ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ എത്തിപ്പെടുക എന്നുള്ളതായിരുന്നു. ആ പോണ വഴി എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കോയമ്പത്തൂർ ചെല്ലുക, റിലാക്സ് ചെയ്യുക റൂമിൽ. എന്നിട്ട് വൈകുന്നേരം നല്ല ചിക്കൻ 65ഓ ബിരിയാണിയൊക്കെ അവിടെ ചുറ്റുപറ്റത്തുള്ള ഏതെങ്കിലും നല്ല സ്ഥലങ്ങളിൽ. കഴിഞ്ഞ പ്രാവശ്യം ട്രാക്ക് പോയപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഫ്ലെയിം മേക്കർ അർജുൻ, പുള്ളി ഞങ്ങളെ കോയമ്പത്തൂർ കുറേ അടിപൊളി സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയായിരുന്നു. ഞാനൊരു ചെറിയ ഭക്ഷണപ്രിയനാണ്. അപ്പം നമുക്കിതൊക്കെ ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പം അതൊക്കെ മനസ്സിലുള്ളതുകൊണ്ട് എന്തായാലും കോയമ്പത്തൂർ ചെന്ന് കഴിഞ്ഞ ശേഷം നമുക്കെല്ലാവർക്കും കൂടെ പോയി ഏതായാലും ഉച്ചയ്ക്ക് വിചാരിച്ച ബിരിയാണി വൈകുന്നേരം രാത്രിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ അമൽ സാറ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തലേ ദിവസം രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. പുള്ളി 4 മണി വരെ എണീറ്റിരിക്കുകയായിരുന്നു. എന്നിട്ട് 1 മണിക്കൂർ എന്തോ കിടന്ന് ഉറങ്ങിയിട്ടാണ് ഈ ഓടിക്കാനായിട്ട് ഇറങ്ങിയേക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിർത്തി അമലിൻ്റെ ബോധമൊക്കെ തിരിച്ചു കൊണ്ടുവന്നിട്ടാണ് വണ്ടി ഓടിക്കണത്. ഞങ്ങളിപ്പോൾ ഈ പോകുന്നത് 4 ബൈക്കുകളാണ്. അമലിൻ്റെ ബൈക്ക്, നിഖിലിൻ്റെ ഐസർ X10R, ജ്യോതിസിൻ്റെ സ്ട്രീറ്റ്, പിന്നെ മഹേഷിൻ്റെ ഒരു കവാസാക്കി വേഴ്സസ്, പിന്നെ നമ്മുടെ അഖിലേഷൊക്കെ കാറിലാണ്. പുള്ളിക്കൊക്കെ വണ്ടി അവിടെ എത്തും. കുറേ ഗ്രൂപ്പ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നുള്ള ആൾക്കാരൊക്കെ ഇച്ചിരി കൂടെ നേരത്തെ അങ്ങോട്ട് പോയായിരുന്നു. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ പല സ്ഥലത്തു നിന്നുമായിട്ട് ആൾക്കാർ ആ ഇവൻറ്റ് പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. ഈ പല സ്ഥലത്തു നിന്നും ഇത്രയധികം മലയാളികൾ പങ്കെടുക്കാൻ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഇതിലെ ഭൂരിഭാഗം ആൾക്കാരും പരിചയക്കാരും കൂട്ടുകാരും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീക്കെൻഡ് വളരെയധികം ലുക്ക് ഫോർവേഡ് ചെയ്തൊരു വീക്കെൻഡായിരുന്നു.
അവന്മാർക്ക് 2 സിഗ്നലോളം കിട്ടിയിട്ടുണ്ട്, 2-3 സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പാവം പതുക്കെ പോകുന്നൊക്കെ പറഞ്ഞതല്ല. പതുക്കെ പോരുന്നൊക്കെ പറഞ്ഞതല്ല. അല്ലേ വണ്ടി എനിക്ക് ആ ഈ 80-70-80 പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ആ കേട്ടതാണ് ഒരു സൂപ്പർ ബൈക്ക് ഓടിക്കുന്ന ആളുടെ രോദനം. അങ്ങനെ ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നിഖിലും മഹേഷും ഒക്കെ നമ്മളൊപ്പം തന്നെ എത്തി. എന്നിട്ട് പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് അവിടുന്ന് അടുത്ത പോയിന്റിലോട്ടുള്ള യാത്ര തുടർന്നു. അടുത്ത ഞങ്ങളുടെ പോയിന്റ് എന്ന് പറയുന്നത് അടയാർ ആനന്ദ ഭവൻ എന്നും പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് പോണ വഴി. വൺ ഓഫ് ദി ബെസ്റ്റ് മസാല ദോശകൾ ഞാൻ കഴിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല ഉഗ്രൻ വെജിറ്റേറിയൻ ഫുഡാണ് അവിടുത്തെ. കോച്ച് ബാലു കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള യാത്ര ആയതുകൊണ്ട് മനസ്സ് നിറച്ച് രാവിലത്തെ ബദാം മിൽക്ക്, ഹോർലിക്സ്, മസാല ദോശ, വട ഈ ചിന്തയൊക്കെയായിരുന്നു. ഇപ്പം ആ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടമാരിയാണ് ഞാൻ എപ്പോൾ ഇതുവഴി പോയാലും അങ്ങനെ എൻ്റെ ബാക്ക് ഓഫ് ദ മൈൻഡിൽ ആ ഡയലോഗ് കറങ്ങിത്തിരിഞ്ഞടിക്കും. ഇനിയിപ്പോൾ ഈ വീഡിയോ ഏതെങ്കിലും പോലീസുകാർ കാണുകയോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കൂടെ സത്യമാണ് സാറേ, 100 തവണ ഞാൻ പോയിട്ടേ ഇല്ല. ജനറലി ആൾക്കാർക്കൊരു സംശയം തോന്നാം, എന്തിനാണ് ഈ പൈസ മുടക്കി ട്രാക്ക് ഓടിക്കാനൊക്കെ പോകുന്നത്, എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അത്യാവശ്യമുള്ളത്, മര്യാദയ്ക്ക് നോക്കിയും കണ്ടും റോട്ടിലൊക്കെ വണ്ടി ഓടിച്ചാൽ പോരെ? നോ, അതല്ല അതിൻ്റെ ഉത്തരം. മര്യാദയ്ക്ക് നോക്കിയും കണ്ടും വണ്ടി ഓടിച്ച് പോകാനാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് സൂപ്പർ ബൈക്കൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, വല്ല ലൂണോ വല്ല വാങ്ങിച്ചാൽ പോരെ. അതല്ല, നമ്മൾ പൈസ മുടക്കി ഇത്രയും പവറും സ്പീഡും പോകാൻ പറ്റുന്ന മെഷീൻസ് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ അല്ലെങ്കിലും അതിൻ്റെ ഒരു 80% പൊട്ടൻഷ്യൽ ഇറക്കാൻ പറ്റുന്നത് റോട്ടിലാണെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന വരെ ഇച്ചിരി ചീറിപ്പാഞ്ഞൊക്കെ പോകുന്നുണ്ട്, ഒരു ഇച്ചിരി സെക്കൻഡത്തേക്കാണ്. പക്ഷേ അതിൽ നമുക്ക് വളരെയധികം അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ദാ പോയ ലോറി, നേരത്തെ പോയ അമ്മച്ചി, ഇതേ ഫ്രണ്ടിൽ വരുന്ന അടുത്ത ലോറി, ഇതെല്ലാം റിസ്ക് ഉള്ള കാര്യങ്ങളാണ് ഇവിടെ പെട്ടെന്ന് വന്ന് വെട്ടിച്ചാൽ. പക്ഷേ ട്രാക്കിൽ ഓൾമോസ്റ്റ് 90 or 95% കാര്യങ്ങളും പ്രഡിക്റ്റബിളാണ്. നല്ല നീണ്ട സ്ട്രെച്ച് ഉണ്ട്. അപ്പോൾ വണ്ടി പച്ച മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രാക്കിൽ പോയ സ്പീഡ് എന്ന തരിപ്പ് നമുക്ക് തീർക്കാം. അതിൻ്റെ അർത്ഥം ട്രാക്കിൽ തീരെ വെളിവില്ലാണ്ട് ഓടിച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്നല്ല, അവിടെയും ആക്സിഡൻറ്റ്സ് ഉണ്ടാവും. ബട്ട് ഈ പറഞ്ഞ രീതിയിൽ റോട്ടിൽ സംഭവിക്കുന്ന മാതിരിയുള്ള പ്രശ്നങ്ങളൊന്നും കാണില്ല. അപ്പം വെയിറ്റിംഗ് ഒന്നുമില്ല. അങ്ങനെ അടയാർ ആനന്ദ ഭവനിൽ നിന്നും ഞങ്ങൾ നല്ല ഗീ മസാല ദോശയും വടയും ഹോർലിക്സും ഒക്കെ കഴിച്ചിട്ട്, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒപ്പം 2 പേരും കൂടെ ഉണ്ടായിരുന്നു. അവർ പക്ഷേ ഞങ്ങളെ കാണാണ്ട് നേരെ വിട്ടുപോയി. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിയുന്ന സമയം കൊണ്ട് ഈ നിൽക്കുന്ന ലൊക്കേഷനിൽ നിന്ന് ഏതാണ്ട് 24-30 മിനിറ്റ് എന്തോ ഉള്ളൂ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തോട്ട്. അപ്പോൾ ജ്യോതിഷിനെ മഹേഷിനെയൊക്കെ വിളിച്ചന്വേഷിച്ചപ്പോഴത്തേക്ക് അവർ ഓൾറെഡി ഹോട്ടലെത്തി ചെക്ക് ഇൻ ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ ഞങ്ങൾ അധികം സമയം കളയാണ്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് പതുക്കെ അങ്ങോട്ട് റോൾ ചെയ്യാം നേരെ ഹോട്ടലിലോട്ട്. അവിടെ പോയി ഒന്ന് AC ഒക്കെ ഇട്ട് റൂമിലൊന്ന് ചില്ലടിച്ചിരിക്കാം. അങ്ങനെ ഓടിച്ചും കഥയും പറഞ്ഞും ആണ്ട് നമ്മുടെ ലൊക്കേഷൻ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ പ്രാവശ്യം താമസിക്കുന്നത് ശ്രീനന്ദ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ട് ട്രാക്കിലോട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ താമസിച്ച കുറേ കൂടെ അടുത്താണ്, 4 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. കറിയുന്ന ഒരു ഓയോയിലാണ്. ലൊക്കേഷനൊക്കെ കുഴപ്പമില്ല. പക്ഷേ ഇപ്രാവശ്യം ഇത്രയധികം ആൾക്കാരുള്ളപ്പോൾ അവരുടെ എല്ലാവരുടെയും ബൈക്കും സേഫ്റ്റിയിലെത്തിക്കാനും ഇങ്ങനെ സേഫായിട്ട് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങും ഒക്കെ ഉണ്ട്. മറ്റേതിന് അതൊന്നുമില്ല. ഒരു 5-6 വണ്ടി, ഒരു 10 വണ്ടി വരെ മാക്സിമം. പക്ഷേ ഇത്രയും വണ്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു ലൊക്കേഷൻ ചൂസ് ചെയ്തു. പിന്നെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഇതിന് മുന്നേയും ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു.
ഓൾവിൻ സേവിയറും അർജുൻ ഫ്ലെയിം മേക്കറും ഒക്കെ. ആൻഡ് റൂംസും നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇത് തന്നെ ഫൈനലൈസ് ചെയ്തു. ഇനി എത്രയും പെട്ടെന്ന് റൂമിൽ ചെക്ക് ഇൻ ചെയ്ത് കിടന്നുറങ്ങുക, രാത്രി ഡിന്നറിന് പുറത്തിറങ്ങുക, അതാണ് പ്ലാൻ. കഴിഞ്ഞ പ്രാവശ്യം കോയമ്പത്തൂർ വന്നപ്പോൾ ദാണ്ട് നമ്മുടെ അർജുൻ ഞങ്ങളെ ഹരിഭവൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയിരുന്നു. ഉച്ചയ്ക്ക് ഉറങ്ങാമെന്ന് വിചാരിച്ചെങ്കിലും ദാണ്ട് നമ്മുടെ വിനോദ്, ഞാനും പുള്ളിയുടെ ചേട്ടൻ വിഷ്ണുവൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ അവിടെ നിന്ന് നല്ലൊരു പോളിംഗ് ആയിരുന്നു. ഉച്ചയെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് തിരിച്ചെത്തുമ്പോഴത്തേക്ക് 4 മണിയായി. പിന്നെ എല്ലാവരുമായിട്ട് കഥയൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കും ഡിന്നറും ടൈമായി. അപ്പോൾ നമ്മുടെ അർജുൻ പറഞ്ഞു നല്ല ചിക്കൻ റൈസും മുട്ടക്കാളനും കഴിക്കാനായിട്ട് ഇവിടെ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തൊരു സ്ഥലത്ത് കൊണ്ടുപോകാമെന്നും പറഞ്ഞു കൊണ്ടുപോയി. അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ അന്ന് വയറ് നിറച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ഹോട്ടലിൽ ചെന്ന് കുറേ നേരം കത്തിയടിച്ച് കിടന്നുറങ്ങി. ബാക്കിയുള്ളവരൊക്കെ രാത്രി ആയപ്പോഴത്തേക്കും വന്നു ചേർന്നു. ഇനി ബാക്കി നെക്സ്റ്റ് ഡേ. ഇന്നാണ് ആക്ച്വൽ നമ്മുടെ ട്രാക്ക് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലാസ്സസ് ഓപ്പൺ സെഷനുള്ള ആൾക്കാർ എല്ലാവരും രാത്രിയൊക്കെ ആയിട്ട് എല്ലാ വണ്ടികളും എത്തി. കുറച്ച് പേര് ഈ ഹോട്ടലിൽ, കുറച്ച് പേര് വേറെ ഹോട്ടലിലൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ട്രാക്കിലോട്ട് പോവാം, കരി മോട്ടോർ സ്പീഡ്വേയിലോട്ട്. ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ട്രെയിനിങ് ഉള്ള ആൾക്കാർക്ക് അവർക്ക് തിയറി ക്ലാസ്സസും പ്രാക്ടിക്കലും കൂടെ ആയിട്ടാണ്. നേരത്തെ ഓടിച്ച് ശീലിച്ച്, നേരത്തെ പറഞ്ഞ ഒരു ഓപ്പൺ സെഷൻ ഉള്ള ആൾക്കാർക്ക് ഡയറക്റ്റ് ഇറങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യമേ വണ്ടി പ്രിപ്പയർ ചെയ്യും, വണ്ടിയുടെ ടയർ പ്രഷർ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും. അങ്ങനെ നമ്മുടെ ബൈക്കും സേഫ്റ്റി ഗിയറൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പതുക്കെ ട്രാക്കിൽ അങ്ങോട്ട് പിടയ്ക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ട്രാക്ക് എന്ന് പറഞ്ഞ സ്ഥലം നമ്മുടെ സ്പീഡ് എന്ന തരുപ്പ് തീർക്കാനുള്ളൊരു മേഖല തന്നെയാണ്. ഈ ട്രാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് സ്ട്രെയിറ്റ് സ്ട്രെച്ചുകളിൽ എതിരെ ഓട്ടോറിക്ഷയോ ഇല്ലേ വട്ടം ചാടാൻ പശുവോ പട്ടിയോ ഒന്നും ഇല്ലാണ്ട് ധൈര്യമായിട്ട് ഫുൾ ത്രോട്ടിൽ കൊടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ട്രാക്കിലുള്ള കോർണർ കർവുകൾ മാക്സിമം സ്പീഡിൽ നമ്മൾ എടുക്കാൻ പഠിക്കുന്നതൊക്കെ ട്രാക്കിലാണ്. എടുക്കാൻ നമുക്ക് ധൈര്യമായിട്ട് സാധിക്കുന്നത്. നമ്മൾ മോട്ടോ GP ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്തൊക്കെ കാണുമല്ലോ, ആൾക്കാരിങ്ങനെ വളഞ്ഞും ചരിഞ്ഞുമൊക്കെ ബൈക്കിൽ ഇരുന്ന് നല്ല സ്പീഡിൽ വളവൊക്കെ എടുത്ത് പോണത്. ഇതൊന്നും ആക്ച്വലി നമ്മുടെ നാട്ടിൽ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും, പക്ഷേ അതിൻ്റെ അകത്ത് റിസ്ക് വളരെ വളരെ അധികമാണ്. അതിൻ്റെ റിസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് തന്നെയാണ്. കാരണം അതിൻ്റെ അകത്ത് നമുക്കറിയില്ല എതിരെ പാണ്ടി ലോറി വരുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഓട്ടോറിക്ഷക്കാരൻ കയറി വരുന്നുണ്ടോ, എന്തിന് വേറെ ഏതെങ്കിലും കാറ് വേറെ ആരെങ്കിലും ഓവർടേക്ക് ചെയ്ത് കയറി വരുന്നുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ട്രാക്കിൽ ഇതെല്ലാം കൺട്രോൾഡ് ആണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഒരു കോർണർ നല്ല സ്പീഡിലെടുക്കാനും ഇല്ല ഒരു സ്ട്രെയിറ്റ് സ്ട്രെച്ചിൽ നമുക്ക് ഫുൾ ത്രോട്ടിൽ ലോക്ക് ചെയ്ത് കൊടുക്കാനും ഒക്കെ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ട്രാക്ക്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഒരു പ്രാവശ്യം ട്രാക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാൻ തോന്നുന്നത്. കാരണം സ്പീഡ് എന്ന അഡിക്ഷനുള്ള ആൾക്കാർക്ക് അതൊരു ഹരം തന്നെയാണത്. ഞാൻ CSS അറ്റൻഡ് ചെയ്ത സമയത്ത്, അതായത് ആദ്യമായിട്ട് ട്രാക്ക് സ്കൂളിൽ അറ്റൻഡ് ചെയ്ത സമയത്ത് അവർ നമ്മളെ പഠിപ്പിച്ചു തന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു ബൈക്ക്, സൂപ്പർ ബൈക്ക് ഓർ എനി ബൈക്ക് ഓടിക്കാൻ നേരത്ത് നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ട്രഡീഷണലി വണ്ടി ഓടിക്കാൻ പഠിച്ചതൊക്കെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ചേട്ടൻ്റെ വണ്ടിയിലോ കൂട്ടുകാരുടെ ബൈക്കിലൊക്കെ ആയിരിക്കും. നമ്മൾ സൈക്കിളെ ഓട്ടി ഓർമ്മയൊക്കെ വെച്ചിട്ട് പതുക്കെ ബാലൻസ് ഒക്കെ ചെയ്യുന്നു, നേരെ പോകുന്നു, ഗിയർ മാറ്റുന്നു. ഇത്രയൊക്കെ തന്നെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചിന്തകളും മസിൽ മെമ്മറികളുമാണ് നമ്മുടെ ദേഹത്തുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ആ സ്കൂളിൽ ചെന്നപ്പോഴത്തേക്ക് അവർ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ മറപ്പിച്ച് പുതിയ ഇൻഫർമേഷനാണ് നമ്മുടെ തലയിലോട്ട് ഫീഡ് ചെയ്യുന്നത്. അതായത് വിഷൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ബ്രേക്കിംഗ്, ബോഡി പൊസിഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്തോരം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് ട്രാക്ക് സ്കൂളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ആൻഡ് അത് നമ്മളെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. ഏതൊരു പുതിയ സാധനവും നമ്മൾ പഠിക്കുന്ന പോലെ ഇത് നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ റോട്ടിൽ ഉസ്താദായിട്ടില്ല. ഇത് നമ്മൾ ഓടിച്ച് പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ സിസ്റ്റം ബൈ ഡീഫോൾട്ട് ഇത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ
ഈ ട്രാക്ക് സ്കൂളിൽ നമ്മളെ പഠിപ്പിച്ച കുറേ കാര്യങ്ങളിലൊരു കാര്യമായിരുന്നു ഞാൻ എപ്പോഴും പറയുന്ന വിഷൻ, പിന്നെ ബ്രേക്കിംഗ്, കൗണ്ടർ സ്റ്റിയറിംഗ്, നമ്മുടെ ബോഡി പൊസിഷൻ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു കോർണർ എത്താൻ നേരത്ത് നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്, ഓർ ഇത് നമ്മൾ ആക്ച്വലി ഓടിച്ച് നമ്മൾ ചിന്തിക്കാണ്ട് തന്നെ നമ്മുടെ മസിൽസ് പ്രവർത്തിച്ചു തുടങ്ങും. ഇപ്പോൾ ഒരു റീഫ്ലെക്സ് പോലെ. ഇപ്പോൾ നമ്മൾ ചൂടുള്ള വെള്ളത്തിൽ കൈയിടുമ്പോൾ നമ്മൾ തലയോട് പറഞ്ഞിട്ടല്ലോ നമ്മുടെ കൈ പുറത്തോട്ട് വലിയണത്, അതൊരു റീഫ്ലെക്സാണ്. എന്നതുപോലെ നമ്മൾ ആ ട്രാക്കിൽ ഓടിച്ചാണ് നമ്മൾ ഓരോ കോർണറിലെത്തുമ്പോഴും നമ്മൾ ചിന്തിക്കാണ്ട് തന്നെ നമ്മുടെ ബോഡി അതിനനുസരിച്ചിട്ട് അലൈൻ ചെയ്യും, കൗണ്ടർ സ്റ്റിയറിങ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുമ്പോഴേ നമുക്കത് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോരോ ലെസൺസാണ് ഓരോ ട്രാക്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പോകണം. എൻ്റെ ആദ്യത്തെ CSS കഴിഞ്ഞപ്പോഴത്തേക്കും പ്രത്യേകിച്ച് വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും പറയാനൊന്നുമില്ല. ബട്ട് എൻ്റെ വിഷൻ എനിക്ക് കുറേ കൂടെ ബെറ്റർ ആയിരുന്നു. കാരണം അന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയായിരുന്നു, എങ്ങോട്ടാണ് നോക്കേണ്ടതെന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ട്രാക്ക് ഡേ മറ്റേ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണ്ണി സാറിൻ്റെ ഫോൺ കാണാനില്ല എന്നും പറഞ്ഞിട്ട്. അത് എൻ്റെ ഒരു സെക്കൻഡ് ട്രാക്ക് സെഷൻ ആയിരുന്നു. അന്ന് ഞാൻ പോയപ്പോൾ എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെ എൻ്റെ കൗണ്ടർ സ്റ്റിയറിങ്ങും ബോഡി പൊസിഷനും ഒന്ന് ശരിയാക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോഴും കറക്റ്റൊന്നുമല്ല, ഇഷ്ടംപോലെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുണ്ട്. ഇപ്രാവശ്യത്തെ ട്രാക്കിൻ്റെ പോക്കിൽ നിന്നും മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടുരയ്ക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അതായത് ഈ MotoGPയിലൊക്കെ എപ്പോഴും നമ്മൾ കാണില്ല, ഒരു കോർണർ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കോർണർ മുട്ടിങ്ങനെ വരച്ചുകൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നത്. പണ്ട് തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമാണ്. എൻ്റെ ഒരു കസിനുണ്ട്, സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവൻ്റെ അച്ഛൻ അവന് പൾസർ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛൻ തന്നില്ല, പറ്റിച്ചു, കാറൊക്കെ എടുത്ത് തന്ന്. പക്ഷെ അവൻ്റെ വീട് മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ അവൻ ഇവിടുന്ന് മൂവാറ്റുപുഴ പോണ പോക്കിൽ ഞാൻ എപ്പോഴും അവൻ ഓടിക്കണ കണ്ട് ഞാൻ കൊതിവിടുമായിരുന്നു. കാരണം അവൻ കോർണർ എടുക്കണ കാണാൻ അടിപൊളിയാണ്. അവൻ ഈ പറഞ്ഞ രീതിയിൽ അവൻ്റെ ബോഡി പൊസിഷൻ കറക്റ്റ് ചെയ്ത് കോർണർ ആകുമ്പോൾ ലെഗ് പുറത്തോട്ടിട്ട് അവൻ നീ സ്ക്രേപ്പ് ഒന്നും ചെയ്യത്തില്ല, പക്ഷെ എന്നാലും അവൻ അതിനുള്ള എല്ലാ എഫേർട്ടും എടുക്കുമായിരുന്നു നല്ലൊരു രീതിയിൽ കോർണർ എടുക്കാൻ. ആ ചിത്രം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ അതുമാതിരിയൊക്കെ ഓടിക്കാൻ പറ്റണം എന്നുള്ളത്. ഈ ട്രാക്കിന് പോയതിന് ശേഷം എനിക്ക് മനസ്സിലായി, ഇതാണ് നമ്മളെ കളിക്കളം, ഇവിടെ നമുക്ക് ഓടിച്ച് പഠിക്കാം, ഇവിടെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ ഈ പ്രാവശ്യം നമുക്ക് മറ്റേ മുട്ടുരയ്ക്കാനുള്ള പരിപാടിയും പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. നമ്മുടെ നാട്ടിലെ റോട്ടിൽ എവിടെയെങ്കിലും മുട്ടുരയ്ക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ സിനിമയിൽ ജഗതി പറഞ്ഞ മാതിരി പുറകേലും മറ്റേതും കൂടെ പറയാം. ആ നിലവിളി ശബ്ദം കൂടെ ഇട്ടിട്ട് നിങ്ങൾ ആ പണിയും കൂടി ചെയ്തോ. ഈ നിലവിളി ശബ്ദത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ ഈ പറയുന്നതിൽ നിന്നും ആരും വിചാരിക്കരുത്, അതായത് ഈ ട്രാക്കിലെല്ലാം സേഫാണ്, ഒരിക്കലും ഒന്നും ഉണ്ടാവില്ല, ബൈക്കിൽ നിന്നൊന്നും വീഴില്ല എല്ലാവരും. ഇത് ഈ പഴയ ഒരു സേയിങ്ങില്ലേ, ഫെയിലിയർ ഇസ് ദ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ടു സക്സസ്. ഇത് ആക്ച്വലി ലൈഫിലെ എല്ലാ കാര്യത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫെയിലിയർ ഓർ താഴെ വീഴാൻ ഭയക്കരുത്. വീണാൽ നമ്മൾ ആ വീഴ്ചയിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്, എങ്ങനെയാണ് അടുത്ത പ്രാവശ്യം വീഴാണ്ടിരിക്കുക, ഓർ വീണ്ടും എണീറ്റ് നേരത്തേക്കാൾ ബെറ്ററായിട്ട് രണ്ടാമത് ഓടിക്കാൻ പഠിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും ട്രാക്കിൽ ഒരാൾ വീഴാൻ നേരത്തോ ഇല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാൻ നേരത്തോ ഒരിക്കലും നമ്മൾ ഡിസ്ഹാർട്ടൻഡ് ആവരുത്. കാരണം നമ്മൾ വീണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഹാവ് പുഷ്ഡ് യുവർ ലിമിറ്റ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ആൻഡ് നമ്മൾ അവിടെ നിന്നാണ് വീണ്ടും പഠിക്കേണ്ടത്. അപ്പോൾ ഒരു കണക്കിന് പറയുകയാണെന്നെങ്കിൽ ട്രാക്ക് ഈസ് ദ ബെസ്റ്റ് പ്ലേസ് ടു ലേൺ മോട്ടോർ സൈക്കിൾ റൈഡിങ്. ഇപ്പോൾ ഫിഗർ ഓഫ് 8 ആൾക്കാരെ അടിക്കാൻ പഠിപ്പിക്കുന്നു, ബ്രേക്കിങ്, ഇതെല്ലാം നമ്മൾ ആക്ച്വലി ഒരു ലൈസൻസ് എടുക്കാൻ പോകാൻ നേരത്തെ എങ്ങനെയാണ് പോണതിന് കുറച്ച് കാലം മുന്നേ ഗിയറിൽ ത്രോട്ടിൽ മറ്റേ M80 പിടിച്ചിരുത്തും, അത് കൈ വിട്ടാൽ തന്നെ ഒരു സ്ലോ സ്പീഡിൽ ഓടും, അതെങ്ങനെയെങ്കിലും ഒരു 8 എടുക്കാൻ സർട്ടിഫിക്കറ്റ് കിട്ടി. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതേമാതിരി 2 വീലർ ലൈസൻസോ ഇതേമാതിരിയുള്ള പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത് ഇതേമാതിരി ട്രാക്ക് എന്ന് പറഞ്ഞൊരു കരിക്കുലം അവർ പാസ്സായിരിക്കണം, ഓർ കമ്പൽസറി ആയിരിക്കണം. നമ്മൾ വാങ്ങിക്കുന്ന ബൈക്കിൻ്റെയോ ഹെൽമെറ്റിൻ്റെയോ ഒരു ശതമാനം പൈസ ആവുന്നുള്ളൂ ഒരു ട്രെയിനിങ് എടുക്കാനായിട്ട്. അത് നമ്മുടെ ആൾക്കാരെല്ലാവരും ചെയ്തു എന്ന് വെച്ചാൽ അതൊരു ഗുഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. വി ഓൾ ബിക്കം എ ബെറ്റർ റൈഡർ. അതല്ലേ നമ്മുടെ നാട്ടിന് നമുക്കൊക്കെ വേണ്ടത്.
ഈ മാജിക് ഓഫ് സിനിമ എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങളുടെ ആ ഒരു 3 ദിവസത്തെ ഇവൻറ്റ് നമ്മുടെ ഫോട്ടോഗ്രാഫറായ സ്റ്റോറി മെഷീൻ മനോഹരമായ കുറേ വീഡിയോ ക്ലിപ്പുകളാക്കിയിട്ട് നിസ്സാരമായൊരു 1 മിനിറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആ ക്ലിപ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഇതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു ദിവസത്തെ ഇവൻറ്റ്സും കാര്യങ്ങളുമൊക്കെ അത് കവർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഓരോ മൊമെൻറ്റ്സും ഒക്കെ. എൻ്റെ ഈ പ്രാവശ്യത്തെ ട്രാക്കിലെ വരവിൽ എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയായിരുന്നു. എൻ്റെ ബോഡി പൊസിഷൻ കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് ട്രാക്കിലെ ഈ വളവുകളിലൂടെ മുട്ട വരച്ചിട്ടൊക്കെ എടുത്തിട്ട് പോകാമെന്നുള്ളതായിരുന്നു. അത് ആദ്യത്തെ ദിവസം നടന്നില്ല, ബോഡിയൊക്കെ കുറേ ടൈറ്റായിരുന്നു. രണ്ടാമത്തെ ദിവസം കുറേ കൂടെ ട്രൈ ചെയ്തു. രണ്ടാമത്തെ ദിവസം പകുതി ആയപ്പോഴത്തേക്കും അത് സംഭവിച്ചു. അങ്ങനെ കുറേ നല്ല സുഹൃത്തുക്കളായിട്ടുള്ള കുറേ നല്ല ഓർമ്മകൾ ആ വീക്കെൻഡ് അവിടെ കഴിയായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ടിൽ നെക്സ്റ്റ് ടൈം, ബൈ. താങ്ക് യു. എൽബോ ഡൗൺ ആണോ? അല്ല സമരത്തിന് നടക്കാനല്ലേ? ഷോൾഡർ ഡൗൺ ആയി, ആകട്ടെ.